ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് കുബൂസിന് പകരം ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണിത്. അൽഫാം, ടിക്ക അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഷവർമേൻ്റെ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അങ്ങനെ ചെയ്തെടുക്കാം. പൊറോട്ട പിന്നെ കുബൂസ് അങ്ങനെയുള്ള ഐറ്റംസിന് പകരം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടോക്കാം ഇതെങ്ങനെയാണ് തയ്യാറാക്കാവുന്നുള്ളത്. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് 1 കപ്പ് അരിപ്പൊടിയാണ്. നമ്മൾ പത്തിലിനൊക്കെ ഉപയോഗിക്കുന്നില്ല, ആ ഒരു അരിപ്പൊടി തന്നെയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് 2 കപ്പ് മൈദ. 1 കപ്പ് അരിപ്പൊടിക്ക് 2 കപ്പ് മൈദ, ആ ഒരു മെഷർമെൻറ്റിലാണ് എടുക്കേണ്ടത്. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ഈസ്റ്റ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 50 ഗ്രാം ബട്ടറാണ്. അപ്പോൾ ഓയിലല്ല ചേർത്ത് കൊടുക്കുന്നത്, ബട്ടർ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നാൽ ഇതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ബട്ടർ മെൽറ്റ് ചെയ്ത് ചെറുതായി അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് നോർമൽ മിൽക്കാണ്, ചൂടും വേണ്ട തണുപ്പും വേണ്ട, അങ്ങനെയുള്ള മിൽക്കാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് കുറച്ചായി ചേർത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കൂടുതൽ നല്ല ടൈറ്റായിട്ടും കുഴക്കണ്ട, നല്ല ലൂസായിട്ടും കുഴക്കണ്ട. നമ്മൾ കുബൂസിനൊക്കെ കുഴക്കുന്നില്ലേ, ആ ഒരു ഭാഗം നല്ല സോഫ്റ്റായിട്ട് നല്ല മയത്തിലങ്ങ് കുഴച്ചെടുക്കാം. അങ്ങനെ ഇതുപോലെ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കൈവച്ച് ഇതുപോലെ നോക്കുന്ന ടൈം ഇതുപോലെ ഉണ്ടായിരിക്കണം, നല്ല സോഫ്റ്റായിട്ട്. ഇനി ഇത് ഒരു 5-6 മണിക്കൂർ നമ്മൾക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഡബിളായിട്ട് വരും. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബട്ടർ ആക്കി കൊടുക്കാം. ബട്ടർ ഇതുപോലെ എല്ലായിടത്തും ആക്കിയതിന് ശേഷം ഒരു 6 മണിക്കൂറിന് ശേഷം നോക്കാം. അപ്പോൾ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഡബിളായി വന്നിട്ടുണ്ട്, നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതിനുശേഷം ചെറിയ ബോൾസ് ആക്കിയതിന് ശേഷം നമ്മൾക്കൊന്ന് റോൾ ചെയ്തെടുക്കാം, പരത്തിയെടുക്കുക. ചെറിയ സൈസിലാണ് നമ്മളിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ ഈസ്റ്റ് ചേർക്കുന്ന ടൈം കൂടുതലാവാതെ ശ്രദ്ധിക്കുക. 1 കപ്പ് അരിപ്പൊടി പിന്നെ 2 കപ്പ് മൈദപ്പൊടി, അതിന് 1 ടീസ്പൂൺ തന്നെ ധാരാളം. 1 ടീസ്പൂണിൽ കുറവെടുത്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇത് ചെറിയ ബോൾസ് ആക്കിയതിന് ശേഷം ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. പിന്നെ ഇത് ബോൾസ് ആക്കി എടുക്കുന്ന ടൈം ചെറിയ സൈസിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതൊന്നുകൂടെ സൈസ് കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ വെക്കുന്ന ടൈം ഒന്നുകൂടെ അതിൻ്റെ സൈസ് ഒന്ന് കൂടി വരും. എന്നിട്ട് ഇതുപോലെ കുറച്ച് മൈദ ആക്കിയതിന് ശേഷം റോൾ ചെയ്തെടുക്കാം. ഇത് റോൾ ചെയ്തെടുക്കുന്ന ടൈം ചെറിയ സൈസിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഒരുപാട് ടൈം റോൾ ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒരു അറ്റമൊക്കെ ഹാർഡായി പോകും. ഇത് കുറച്ചൊരു തിക്നെസ്സിൽ തന്നെ പരത്തിയെടുക്കുക. കൂടുതൽ തിക്നെസ് വേണ്ട, എന്നാൽ പിന്നെ നല്ല തിന്നായിട്ടും വേണ്ട, ആ ഒരു സൈസിലാണ് ഇതുപോലെ ആയിരിക്കണം നമ്മൾ പരത്തിയെടുക്കേണ്ടത്. അങ്ങനെ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായി വന്നതിന് ശേഷം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു സൈഡ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ ബബിൾസ് വരും. അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി എങ്ങനെയാണോ ചുട്ടെടുക്കൽ അതുപോലെ തന്നെ ചുട്ടെടുക്കുക. ഇത് നന്നായി പൊങ്ങി വരും. ഇതുപോലെ പ്രസ് ചെയ്യൊന്നും വേണ്ട, അങ്ങനെ വെച്ചാൽ മതി, നന്നായി പൊങ്ങി വന്നോളും. അങ്ങനെ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇവിടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്, എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ടൈം ചുടുന്നത് കാണിക്കാത്തത് നമ്മൾ സാധാരണ ചപ്പാത്തി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇതും ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ 2 ഭാഗമായിട്ട് ഇങ്ങനെ ഉണ്ടാവും. നമ്മളിത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചിക്കൻ കറി, കുറുമക്കറി, പിന്നെ അതുപോലെ തന്നെ ബീഫ് കറി, പിന്നെ ഷവർമേൻ്റെ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും ഫില്ല് ചെയ്തെടുക്കുക ഇതിൽ. പിന്നെ ടിക്ക, അൽഫാം അങ്ങനെയുള്ള എല്ലാ ഐറ്റംസിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാം. പിന്നെ ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.